നമസ്കാരം. മഹാകവി പി കുഞ്ഞിരാമൻ നായരെ പോലെ കാവ്യബിംബങ്ങൾ വിളമ്പുന്ന കാര്യത്തിൽ ഇത്രയധികം ധൂർത്ത് കാണിച്ച മറ്റൊരു കവി മലയാളത്തിലില്ല. മലയാളത്തിലെന്നല്ല, മറ്റൊരു ഭാഷയിലും ഉണ്ടാകാൻ വഴിയില്ല. അദ്ദേഹത്തിൻ്റെ കവിതയിൽ ബിംബങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് അടർന്നു വീഴുന്ന കാഴ്ച അതിമനോഹരമാണ്, അത്ഭുതകരമാണ്. പ്രകൃതിയെ പ്രണയിച്ച കവിയാണ് പി കുഞ്ഞിരാമൻ നായർ. അദ്ദേഹത്തിൻ്റെ എല്ലാ കവിതകളിലും പ്രകൃതി തന്നെയാണ് ശക്തി ആർജിച്ച് നിൽക്കുന്നത്. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ അന്നത്തെ തിരുവാതിര എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. പണ്ട് ജീവിച്ച സ്ഥലം, അന്നത്തെ കാമുകി. 30 വർഷങ്ങൾക്ക് ശേഷം ആ സ്ഥലത്തേക്ക് അദ്ദേഹം വരികയാണ്. അങ്ങനെ പുഴയുടെ തീരത്ത് തനിച്ചു നിന്ന് ഓർമ്മിക്കുകയാണ് അന്നത്തെ തിരുവാതിര. 30 വർഷം മുമ്പുണ്ടായിരുന്ന ഒരു തിരുവാതിര, ഒരു ധനുമാസത്തിലെ തിരുവാതിര. ആ കവിതയുടെ തുടക്കം ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞല്ലോ, കവിത മുഴുവനും ഞാൻ ചൊല്ലുന്നില്ല, കവിതയുടെ തുടക്കം ഇതാണ്. ഏലമരങ്ങൾ പൂക്കും ആനമല തന്മടി, താലോലം പാടിപ്പോറ്റും പാൽപ്പുഴയിൽ. ഏലവനങ്ങൾ പൂക്കും ആനമല തന്മടി, താലോലം പാടിപ്പോറ്റും പാൽപ്പുഴയിൽ. കർപ്പൂരം നിരത്തിയോരോ മണൽത്തിട്ടിൽ, കർപ്പൂരം നിരത്തിയോരോ മണൽത്തിട്ടിൽ, നിൽപ്പു ഞാൻ വാനിൽ അന്തിമേഘം പോലെ. ആകാശത്ത് ഏകനായി ഒരു മേഘം, അതുപോലെ കർപ്പൂരം നിരത്തിയതുപോലെയുള്ള ഈ മണൽപ്പരപ്പിൽ ഞാൻ ചരിച്ചു നിൽക്കുന്നു. ഈ പാൽപ്പുഴ ഒഴുകുന്നു. എന്താണ് ആ പാൽപ്പുഴ ചെയ്യുന്നത്? ഏലവനങ്ങൾ പൂക്കുന്ന ആനമുടിയുടെ മടിയിൽ താലോലിച്ച് പാടിപ്പോറ്റുകയാണ്. വിണ്ണിലുതിർന്നു വീണു വാസരമെന്ന, പിന്നിലുതിർന്നു വീണു വാസരമെന്ന നറും പൊന്നലരി തന്നിതളോരോന്നായി. വിണ്ണിലുതിർന്നു വീണു വാസരമെന്ന നറും പൊന്നലരി തന്നിതളോരോന്നായി. അങ്ങനെ പകലാകുന്ന, വാസരം എന്ന് വെച്ചാൽ പകലാകുന്ന പുഷ്പത്തിൻ്റെ ഇതളുകൾ ഓരോന്നായി ആകാശത്തെ കുഴിഞ്ഞു വീണുകൊണ്ടിരിക്കുമ്പോൾ, ആ സന്ധ്യയായതുകൊണ്ടാണ് മണൽപ്പരപ്പ് കാണുമ്പോൾ കർപ്പൂരം നിരത്തിയതുപോലെ കവിക്ക് തോന്നുന്നത്. എത്ര യുക്തമായ ഭാവന, എത്ര സുന്ദരമായ ഭാവന. താൻ ജീവിച്ച സ്ഥലത്ത്, താൻ പ്രണയിച്ച കാമുകിയുടെ സ്ഥലത്ത് 30 വർഷങ്ങൾക്ക് ശേഷം കവി വരികയാണ്. ആ 30 വർഷങ്ങൾക്കുള്ളിൽ വളരെ മാറ്റങ്ങൾ വന്നു. വനങ്ങളില്ലാതായി, പൂവാടികളില്ലാതായി, നല്ല നല്ല വീടുകൾ നിന്ന സ്ഥലത്ത് ഫാക്ടറികൾ വന്നു, വയലുകളൊക്കെ വീടുകളായി. അങ്ങനെ പ്രകൃതിയുടെ ഭംഗിയെല്ലാം മാറി, പ്രകൃതിയുടെ സ്വഭാവം മാറി, രൂപഭാവങ്ങൾ മാറി. അപ്പോൾ അദ്ദേഹം താൻ വഞ്ചിച്ച കാമുകിയെ ഓർമ്മിക്കുകയാണ്. തെറ്റ് ചെയ്തത് താനാണ്. അവിടെ അന്വേഷിക്കുകയാണ്. അവളുടെ പുതിയ മേൽവിലാസം അറിഞ്ഞുകൂടാ. കവിതയുടെ അന്ത്യഭാഗത്തേക്ക് വരികയാണ് നമ്മൾ. അന്നത്തെ തിരുവാതിര എന്ന കവിതയുടെ അവസാന ഭാഗം. പാഴിൽ തിരയുന്നിന്ന്
വാനിൽ പറന്നകന്നു പോയ പൈങ്കിളിയുടെ മേൽവിലാസം പാഴിൽ തിരയും നിന്ന് വാനിൽ പറന്നകന്നു പോയ പൈങ്കിളിയുടെ മേൽവിലാസം. ആതിര നിലാവൊളി നീന്തി തുടിക്കുമാറിൻ വാർമണൽ തിട്ടിലവൾ കാത്തിരുന്നു. ആതിര നിലാവൊളി നീന്തി തുടിക്കുമാറിൻ വാർമണൽ തിട്ടിലവൾ കാത്തിരുന്നു. ആര്യൻ നെല്ലിൻ മണം വീശുമി പഠിക്കലെ പാടത്തിൻ കരയ്ക്കവൾ കാത്തിരുന്നു. കാവി പുതച്ചു നിൽക്കും മുണ്ടകൻ വയലിലെ കാവൽപ്പുരയിലവൾ കാത്തിരുന്നു. കാവി പുതച്ചു നിൽക്കും മുണ്ടകൻ വയലിലെ കാവൽപ്പുരയിലവൾ കാത്തിരുന്നു. ചെമ്പകം പൂക്കും നിറമാല നാൾ, ചമ്പകം പൂക്കും നിറമാല നാൾ നെടുവീർപ്പിട്ട് അമ്പലമുറ്റത്തവൾ കാത്തിരുന്നു. ചമ്പകം പൂക്കും നിറമാല നാൾ നെടുവീർപ്പിട്ടമ്പലമുറ്റത്തവൾ കാത്തിരുന്നു. അമ്പുറ്റക്കരളുമായി ചേറ നാട്ടിലെ വാഴക്കൂമ്പുപോലവൾ നിന്നെ കാത്തിരുന്നു. അൻപുറ്റക്കരളുമായി ചേറ നാട്ടിലെ വാഴക്കൂമ്പുപോലവൾ നിന്നെ കാത്തിരുന്നു. പാഴിൽ തിരയുന്നു നീ വാനിൽ പറന്നകന്ന താമരക്കിളിയുടെ മേൽവിലാസം. പാഴിൽ തിരയുന്നു നീ വാനിൽ പറന്നകന്ന താമരക്കിളിയുടെ മേൽവിലാസം. മുട്ടി നിന്നവൾ മുട്ടി വന്നവൾ പാദം തൊട്ടു വന്ദിച്ചു. കാലാൽ തട്ടിയുടച്ചു നീയ പാനപാത്രം. മുട്ടി വന്നവൾ പാദം തൊട്ടു വന്ദിച്ചു. കാലാൽ തട്ടിയുടച്ചു നീയാ പാനപാത്രം. പാതിരാക്കുയിൽ കൂകി അവളിനി വരില്ല. നിന്നാതിര നിലാവൊളി അസ്തമിച്ചു. പാതിരാക്കുയിൽ കൂകി അവളിനി വരില്ല. നിന്നാതിര നിലാവൊളി അസ്തമിച്ചു. നിന്നാതിര നിലാവൊളി അസ്തമിച്ചു. ആനന്ദവല്ലി വാടിപ്പോയി പിഴച്ച നീ ഈ ആതിരത്തീ മഴയിൽ ചാമ്പലാകൂ. ആനന്ദവല്ലി വാടിപ്പോയി പിഴച്ച നീ ആതിരത്തീ മഴയിൽ ചാമ്പലാകൂ. ആതിര നിലാവ് ആതിര തീമഴയാകുന്നത് എങ്ങനെയാണ്? അതാണ് കവിഭാവനയുടെ ഉത്തുംഗ സൗന്ദര്യം. പ്രണയ ഉത്സവമാകുമ്പോൾ ഈ ആതിര നിലാവ് കുളിർമയുടെ പ്രതീകമാകും. പ്രണയം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ, പ്രണയിനി എന്നേക്കുമായി അകന്നുപോയി കഴിയുമ്പോൾ ഈ ആതിര നിലാവ് ആതിര തീമഴയായി മാറും. അതിൽ വഞ്ചിച്ച പുരുഷന്റെ ജീവിതം തന്നെ ചാമ്പലായി മാറും. ഇതാണ് മഹാകവികളുടെ കവിതയുടെ ഭംഗി. മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ സവിശേഷത കാവ്യബിംബങ്ങളുടെ തുടർച്ചയായ പ്രവാഹം. അതെ, കാവ്യബിംബങ്ങളുടെ അതിമനോഹരമായ പ്രവാഹിനിയാണ് മഹാകവി പി കുഞ്ഞിരാമൻ നായരുടെ കവിത.